ഹലോ ഫ്രണ്ട്സ്, റിഫൈൻഡ് ചിന്താകളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ദേഷ്യം എല്ലാവർക്കും വരും. ദേഷ്യം ഏത് പ്രായത്തിലും വരാം, ഏത് വ്യക്തിക്കും വരാം. ചെറിയ കുട്ടികൾ മുതൽ വയസ്സായ ആൾക്കാർക്ക് വരെ ദേഷ്യം വരാറുണ്ട്. ആരുടെ അടുത്തും ദേഷ്യപ്പെടാൻ നമുക്ക് തോന്നാം. ചിലപ്പോൾ നമ്മുടെ ഫാമിലി മെമ്പേഴ്സിനോട് ദേഷ്യം വരാം, അപരിചിതരോട് ദേഷ്യം വരാം, അതുപോലെ ആരുടെ അടുത്ത് വേണമെങ്കിലും നമുക്ക് ദേഷ്യപ്പെടാൻ തോന്നാം. ഈ വീഡിയോയിൽ നിങ്ങൾ അറിയാൻ പോകുന്നത് ദേഷ്യം എങ്ങനെ കൺട്രോൾ ചെയ്യാം എന്നാണ്. ദേഷ്യത്തെ നമുക്ക് പൂർണ്ണമായി അകറ്റാൻ സാധിക്കില്ല, കാരണം അത് നമ്മുടെ ബേസിക് ഹ്യൂമൻ നേച്ചർ അഥവാ ബേസിക് ഹ്യൂമൻ ടെൻഡൻസി ആണ്. പക്ഷേ ഒരു വിധത്തിൽ ദേഷ്യം കൺട്രോൾ ചെയ്യാനും കുറയ്ക്കാനും മാനേജ് ചെയ്യാനും നമ്മളെ കൊണ്ട് സാധിക്കും. അപ്പോൾ കൂടുതൽ സമയം പാഴാക്കാതെ നമുക്ക് ഈ വീഡിയോയിലേക്ക് കടക്കാം. ദേഷ്യം എങ്ങനെ അകറ്റാം എന്നറിയുന്നതിന് മുമ്പ് നമ്മൾ എന്തിനാണ് ദേഷ്യപ്പെടുന്നത് എന്നറിയുന്നത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ദേഷ്യം വരാൻ ചില പോസിബിൾ കാരണങ്ങൾ, അതായത് പോസിബിൾ റീസൺസ് ഉണ്ട്. അവയാണ് നിങ്ങളുടെ പാസ്റ്റ് എക്സ്പീരിയൻസസും നിങ്ങളുടെ സറൗണ്ടിങ്സും. പൊതുവെ ആൾക്കാർക്ക് ദേഷ്യം വരുന്നത് ഈ രണ്ട് കാരണങ്ങൾ കാരണമാണ്. പാസ്റ്റ് എക്സ്പീരിയൻസസ് എന്ന് വെച്ചാൽ നിങ്ങളുടെ ജീവിതത്തിൽ നടന്ന അനുഭവങ്ങൾ. നിങ്ങളെ പണ്ട് ആരെങ്കിലും അടിച്ചിട്ടുണ്ടെങ്കിലോ, അതോ നിങ്ങളെ ആരെങ്കിലും അല്ലെങ്കിൽ ഒരു കൂട്ടം ആൾക്കാർ ബുള്ളി ചെയ്തെങ്കിലോ ഒക്കെ, അതുപോലത്തെ അനുഭവങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലുണ്ടെങ്കിൽ അതും നിങ്ങളുടെ ദേഷ്യത്തിന് കാരണമാകും. രണ്ടാമത്തെ കാരണമാണ് സറൗണ്ടിങ്സ്, അതായത് നമ്മുടെ എൻവയറമെൻറ്റ് അല്ലെങ്കിൽ ചുറ്റുപാട്. നിങ്ങളൊരു എ സി മുറിയിൽ ഇരിക്കുകയാണ്. അവിടെ അത്ര ചവറോ അഴുക്കോ ഒന്നുമില്ല. നിങ്ങളൊരു കംഫർട്ടബിൾ ആയിട്ടുള്ള അവസ്ഥയിലാണ്. അപ്പോൾ നിങ്ങൾക്ക് ദേഷ്യം വരുമോ? പക്ഷേ നിങ്ങളൊരു കംഫർട്ടും എ സിയും ഒന്നും ഇല്ലാത്ത കുറേ ചവറും അഴുക്കും ഒക്കെ ഉള്ളൊരു സ്ഥലത്താണ്, അപ്പോൾ നിങ്ങൾക്ക് ദേഷ്യം വരുന്നതിൻ്റെ സാധ്യത ആദ്യത്തെ സിറ്റുവേഷനേക്കാളും കൂടുതലാണ്. ഇത് സയൻറ്റിഫിക്കലി പ്രൂവണാണ്. നമ്മുടെ എൻവയറമെൻറ്റ് നമ്മുടെ മനസ്ഥിതിയെ അഫക്റ്റ് ചെയ്യും. ഇനി നമുക്ക് ദേഷ്യത്തെ കൺട്രോൾ ചെയ്യാൻ വളരെ ഹെൽപ്ഫുൾ ആയിട്ടുള്ള ചില ടിപ്സിനെ കുറിച്ച് അറിയാം. ടിപ്പ് നമ്പർ 1, അണ്ടർസ്റ്റാൻഡ് ദ ഫിസിക്കൽ ഹാം കോസ്റ്റ് ബൈ ആങ്കർ. പലരും വിചാരിക്കും ദേഷ്യം കാരണം അവർക്ക് ഫിസിക്കലി ഒന്നും പറ്റത്തില്ല എന്ന്. പക്ഷെ അത് ശരിയല്ല. നമ്മുടെ ശരീരത്തിനെ വളരെ മോശമായിട്ട് അഫക്റ്റ് ചെയ്യുന്ന ഒരു കാര്യമാണ് ആങ്കർ. ദേഷ്യം കുറേ അസുഖങ്ങൾക്ക് കാരണമാകാം. അവയിൽ ചിലതാണ് ഹൈ ബ്ലഡ് പ്രഷർ, ഹാർട്ട് അറ്റാക്ക്, ഹെഡേക്ക്, സ്ലീപ്ലെസ്നെസ്, സ്കിൻ ഡിസീസസ്, ഡൈജസ്റ്റീവ് പ്രോബ്ലംസ്, റെഡ്യൂസ്ഡ് ഇമ്മ്യൂണിറ്റി. അതുപോലെ ദേഷ്യം കുറേ അസുഖങ്ങൾക്ക് കാരണമാണ്. നിങ്ങൾ ദേഷ്യം കൊണ്ട് നിങ്ങളുടെ ശരീരത്തിന് എത്ര പ്രശ്നങ്ങളാണ് ഉണ്ടാകുന്നത് എന്നറിഞ്ഞു. അപ്പോൾ നിങ്ങൾ എന്തുകൊണ്ടാണ് ദേഷ്യപ്പെടുന്നത്? അതുകൊണ്ട് നിങ്ങൾക്ക് പ്രയോജനമൊന്നും ഉണ്ടാവുകയില്ല. നിങ്ങളിൽ കുറേ പേർ ഈ അസുഖങ്ങളുടെ ലിസ്റ്റ് കണ്ടപ്പോൾ തന്നെ ദേഷ്യത്തെക്കുറിച്ച് മറന്നു പോകും. ടിപ്പ് നമ്പർ 2, ഈ ടിപ്പ് നമ്പർ 2 വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. നമ്മുടെ ശരീരത്തിൽ മാത്രമല്ല ദേഷ്യത്തിൻ്റെ പ്രഭാവം ഉണ്ടാവുന്നത്, അത് നമ്മുടെ മെൻ്റൽ ഹെൽത്തിനെയും ഡാമേജ് ചെയ്യും. നമ്മുടെ ടിപ്പ് നമ്പർ 2 ഇത് തന്നെയാണ്, അണ്ടർസ്റ്റാൻഡ് ദ മെൻ്റൽ ഹാം കോസ്റ്റ് ബൈ ആങ്കർ. ദേഷ്യം കാരണം സ്ട്രെസ്സും അതുപോലെ പല പല കാര്യങ്ങളും വരും. ദേഷ്യം കാരണം നെഗറ്റീവ് ചിന്തകൾ നിങ്ങളുടെ മനസ്സിൽ എപ്പോഴും വന്നുകൊണ്ടിരിക്കും. ദേഷ്യം വരുന്ന ആൾക്കാർക്ക് ആങ്സൈറ്റിയും വരാറുണ്ട്. ആ ആങ്സൈറ്റി കൂടിക്കൂടി ഒരു ദിവസം ഡിപ്രഷനായി മാറും. ഇപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായി കാണും ദേഷ്യം നിങ്ങളെ മെൻ്റലിയും ഫിസിക്കലിയും വീക്കാക്കുമെന്ന്. ടിപ്പ് നമ്പർ 3, സ്റ്റാർട്ട് ഡൂയിങ് യോഗ. യോഗയ്ക്ക് ഒത്തിരി ബെനിഫിറ്റ്സ് ഉണ്ട്. യോഗയുടെ ബെനിഫിറ്റ്സിനെ കുറിച്ച് ഒരു സെപ്പറേറ്റ് വീഡിയോ തന്നെ ഉണ്ടാക്കാൻ പറ്റുന്നതാണ്. യോഗ ദേഷ്യം കൺട്രോൾ ചെയ്യാൻ വളരെ ബെനിഫിഷ്യലാണ്. യോഗ നിങ്ങളുടെ ബോഡിയും മൈൻഡും സിങ്ക് ചെയ്യും. യോഗ ചെയ്താൽ അത് നിങ്ങളുടെ ശരീരത്തിനും നല്ലതാണ്, അതിനൊപ്പം നിങ്ങളുടെ മനസ്സിനും നല്ലതാണ്. നിങ്ങൾ എപ്പോഴെങ്കിലും ആലോചിച്ചിട്ടുണ്ടോ യോഗ ചെയ്യുന്ന ആൾക്കാർക്ക് എന്തുകൊണ്ടാണ് ദേഷ്യം കുറവ് എന്ന്? അതിൻ്റെ പിന്നിലെ സയൻസ് ഞാൻ നിങ്ങളുടെ അടുത്ത് പറഞ്ഞു തരാം. യോഗ ചെയ്യുമ്പോൾ നമ്മുടെ ശരീരം ഹെൽത്തിയാകും, പിന്നെ നമ്മുടെ ശരീരവും മനസ്സും സിങ്കും കൂടിയാകും. അതുകൊണ്ട് നമ്മുടെ ബോഡി ഹെൽത്തി ആവുന്നത് കൊണ്ട് മൈൻഡും ഹെൽത്തിയാകും. ഇങ്ങനെയാണ് യോഗ ദേഷ്യത്തിനെ കൺട്രോൾ ചെയ്യാൻ സഹായിക്കുന്നത്. നിങ്ങൾ താഴെ കമൻറ്റ് ചെയ്താൽ ഞാൻ ഇതിനെക്കുറിച്ചൊരു ഡീറ്റെയിൽ വീഡിയോ ഉണ്ടാക്കും. ടിപ്പ് നമ്പർ 4, നമ്മുടെ നാലാമത്തെ ടിപ്പ് ഒരു അഡ്വാൻസ് ടിപ്പാണ്. അത് വളരെ സിമ്പിളാണ്, പിന്നെ അത് നിങ്ങൾക്ക് ഇപ്പോൾ തന്നെ ഫോളോ ചെയ്യാവുന്നതുമാണ്. റിമൂവ് യുവർ അറ്റൻഷൻ ഫ്രം ആങ്കർ. നിങ്ങൾക്ക് ദേഷ്യം വരുമ്പോൾ നിങ്ങൾ വേറെ ഏതെങ്കിലും കാര്യത്തിൽ ഫോക്കസ് ചെയ്യുക. നിങ്ങൾ ദേഷ്യത്തിൽ തന്നെ കോൺസെൻട്രേറ്റ് ചെയ്താൽ അത് നിങ്ങളുടെ ദേഷ്യത്തിനെ കൂട്ടുകയാണ് ചെയ്യുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഡീപ്പ് ബ്രീതിങ് ചെയ്യാവുന്നതാണ്. അപ്പോൾ നിങ്ങൾ നിങ്ങളുടെ ശ്വാസങ്ങളിൽ തന്നെ കോൺസെൻട്രേറ്റ് ചെയ്യുക, അല്ലെങ്കിൽ നിങ്ങൾക്ക് വേറെ ഏതെങ്കിലും കാര്യത്തിലും ഫോക്കസ് ചെയ്യാവുന്നതാണ്. എല്ലാത്തിലും ഏറ്റവും എഫക്റ്റീവും ഈസിയുമാണ് നിങ്ങൾ നിങ്ങളുടെ ശ്വാസങ്ങളിൽ ഫോക്കസ് ചെയ്യുന്നത്. ഈ ടിപ്പിൻ്റെ ലോജിക് വളരെ സിമ്പിളാണ്. ഡു നോട്ട് തിങ്ക് അബൌട്ട് ബീങ് ആംഗ്രി, തിങ്ക് അബൌട്ട് സംതിങ് എൽസ്.
നിങ്ങൾക്ക് നിങ്ങളുടെ ബ്രീത്തിങ് പാറ്റേണിൽ ഫോക്കസ് ചെയ്യാം, അല്ലെങ്കിൽ അടുത്തിരിക്കുന്ന ഏതെങ്കിലും വസ്തുവിൽ ഫോക്കസ് ചെയ്യാം. നിങ്ങളുടെ അടുത്ത് ഏതെങ്കിലും പുസ്തകമുണ്ടെങ്കിൽ നിങ്ങൾക്കത് വായിച്ചിട്ട് നിങ്ങളുടെ മനസ്സിനെ ദേഷ്യത്തിൽ നിന്ന് അകറ്റാം. അതുപോലത്തെ പല കാര്യങ്ങളും നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. ഈ ടിപ്പ് വളരെ എഫക്റ്റീവും ഈസിയുമാണ്. അതുകൊണ്ട് നിങ്ങൾ ഉറപ്പായിട്ടും ഈ ടിപ്പിനെ അപ്ലൈ ചെയ്യുക. ടിപ്പ് നമ്പർ 5, മെഡിറ്റേഷൻ. മെഡിറ്റേഷൻ നിങ്ങളുടെ ബ്രെയിനിലെ ഫിസിക്കൽ സ്ട്രക്ചറിനെ തന്നെ മാറ്റും. കുറേ പേർ വിചാരിക്കുന്നത് മെഡിറ്റേഷൻ യൂസ്ലെസ് ആണെന്നും അത് ആൾക്കാർ വെറുതെ ചെയ്യുന്നതാണെന്നും അതുകൊണ്ട് ഒരു പ്രയോജനവും കിട്ടത്തില്ല എന്നും അതൊരു സ്കാം ആണെന്നും അതുപോലത്തെ കുറേ കാര്യങ്ങൾ ആൾക്കാർ പറയാറുണ്ട്. പക്ഷേ മെഡിറ്റേഷൻ നിങ്ങളുടെ ജീവിതം മാറ്റിമറിക്കുന്ന ഒരു കാര്യമാണ്. ടിപ്പ് നമ്പർ 6, എക്സസൈസ്. നിങ്ങൾ എക്സസൈസ് ചെയ്യുമ്പോൾ അല്ലെങ്കിൽ ഏതെങ്കിലും ഫിസിക്കൽ ആക്ടിവിറ്റി ചെയ്യുമ്പോൾ അത് നിങ്ങളുടെ സ്ട്രെസ് കുറയ്ക്കും. അതിനൊപ്പം അത് നിങ്ങളുടെ ഹെൽത്തിനും വേണ്ടിയും വളരെ നല്ലതാണ്. അതുകൊണ്ട് നിങ്ങൾ നിങ്ങളുടെ ഡെയിലി റുട്ടീനിൽ എക്സസൈസ് ചെയ്യുന്നത് കൂടി ഇൻക്ലൂഡ് ചെയ്യുക. അങ്ങനെ ചെയ്താൽ നിങ്ങളുടെ ശരീരത്തിലുള്ള എക്സ്ട്രാ എനർജിയൊക്കെ കുറയും. അപ്പോൾ നിങ്ങൾ ദേഷ്യപ്പെടുന്നത് കുറയും. നിങ്ങൾ തന്നെ ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങൾ എക്സസൈസ് ചെയ്ത് തുടങ്ങുമ്പോൾ നിങ്ങൾ ദേഷ്യപ്പെടുന്നതിൻ്റെ ഫ്രീക്വൻസി കുറയും. അതിനൊപ്പം നിങ്ങൾക്ക് ഏതെങ്കിലും കാര്യം കൊണ്ട് പെട്ടെന്ന് ദേഷ്യം വരികയാണെങ്കിൽ നിങ്ങളൊരു ബ്രിസ്ക് വാക്ക് അല്ലെങ്കിൽ റൺ എടുക്കുക. അങ്ങനെ ചെയ്യുമ്പോൾ നിങ്ങളുടെ ദേഷ്യം പെട്ടെന്ന് തന്നെ കുറയും. ടിപ്പ് നമ്പർ 7, ടേക്ക് ബ്രേക്സ്. നിങ്ങൾ ഒത്തിരി ജോലി ചെയ്യുന്ന വ്യക്തിയാണോ? പിന്നെ അത് കാരണം നിങ്ങൾക്ക് സ്ട്രെസ് ഉണ്ടാവാറുണ്ടോ? അങ്ങനെയാണെങ്കിൽ നിങ്ങളൊരു ദിവസം ചെറിയ ബ്രേക്ക് എടുക്കുക. ഒരു 10 മിനിറ്റിൻ്റെ ബ്രേക്ക് ആയാലും മതി. അപ്പോൾ നിങ്ങളൊരു ശാന്തമായ സ്ഥലത്ത് പോയി റിലാക്സ് ചെയ്യുക. അതേതെങ്കിലും ചെടികളും മരങ്ങളും ഉള്ള സ്ഥലമാണെങ്കിൽ വളരെ നല്ലത്. അപ്പോൾ നിങ്ങൾക്കൊരു റിലാക്സേഷൻ കിട്ടും. ഇങ്ങനെ ചെയ്യുമ്പോൾ നിങ്ങളുടെ ദേഷ്യം നിങ്ങൾക്ക് കൂടുതൽ നന്നായിട്ട് കൺട്രോൾ ചെയ്യുന്നതിനൊപ്പം നിങ്ങളുടെ പ്രൊഡക്ടിവിറ്റിയും എഫിഷ്യൻസിയും കൂടും. അപ്പോൾ നിങ്ങളൊരു ദിവസം 10 മിനിറ്റെങ്കിലും റിലാക്സ് ചെയ്യുക. അങ്ങനെ ചെയ്താൽ നിങ്ങൾക്ക് പിന്നെ ചെയ്യാനുള്ള ജോലികൾ ദേഷ്യവും ഇറിറ്റേഷനും വരാതെ ചെയ്യാൻ സാധിക്കും. ടിപ്പ് നമ്പർ 8, പ്രാക്ടീസ് റിലാക്സേഷൻ സ്കിൽസ്. നിങ്ങൾക്ക് ദേഷ്യം വരുമ്പോൾ നിങ്ങൾ റിലാക്സേഷൻ സ്കിൽസ് പ്രയോഗിക്കുക. നിങ്ങൾ ഡീപ് ബ്രീത്തിങ് എക്സസൈസസ് പ്രാക്ടീസ് ചെയ്യുക. നിങ്ങളൊരു റിലാക്സിങ് സീൻ നിങ്ങളുടെ മനസ്സിൽ ഇമാജിൻ ചെയ്യുക. നിങ്ങളൊരു കാമിങ് വേർഡ് അല്ലെങ്കിൽ ഒരു ഫ്രേസ് റിപ്പീറ്റ് ചെയ്യുക. നിങ്ങൾ ഏതെങ്കിലും റിലാക്സിങ് ആയിട്ടുള്ള മ്യൂസിക് കേൾക്കുക. ഈ റിലാക്സേഷൻ സ്കിൽസ് ഒന്നും നിങ്ങൾക്ക് വർക്കായില്ലെങ്കിൽ നിങ്ങൾ ഉറപ്പായിട്ടും ടിപ്പ് നമ്പർ 9 ഫോളോ ചെയ്യുക. ടിപ്പ് നമ്പർ 9, ഈ ടിപ്പാണ് ഏറ്റവും യൂസ്ഫുള്ളും നല്ലതുമായിട്ടുള്ള ടിപ്പ്. നിങ്ങൾക്ക് ഡീപ്പ് ബ്രീത്തിങ് അല്ലെങ്കിൽ മറ്റ് റിലാക്സേഷൻ മെത്തേഡ്സ് ഒന്നും അത്ര എഫക്റ്റീവായിട്ട് തോന്നില്ലെങ്കിൽ നിങ്ങളൊരു ജേണലിൽ അല്ലെങ്കിൽ ഒരു ഡയറിയിൽ നിങ്ങളുടെ മനസ്സിലുള്ള ചിന്തകളൊക്കെ എഴുതുക. ഇങ്ങനെ ചെയ്യുന്നതിന് ഒത്തിരി ബെനിഫിറ്റ്സ് ഉണ്ട്. നിങ്ങൾക്ക് നിങ്ങളുടെ മനസ്സിൽ എന്താണ് നടക്കുന്നത് എന്ന് മനസ്സിലാകും. നിങ്ങൾക്ക് മെൻ്റൽ ക്ലാരിറ്റി കിട്ടും. നിങ്ങൾക്ക് തോന്നും നിങ്ങൾ മറ്റൊരു വ്യക്തിയോട് നിങ്ങളുടെ പ്രശ്നങ്ങൾ പറയുകയാണ് എന്ന്. അപ്പോൾ നിങ്ങൾക്കൊരു കംഫർട്ട് കിട്ടും. നിങ്ങൾക്ക് ചിലപ്പോൾ ഇങ്ങനെ ചെയ്തിട്ട് നിങ്ങളുടെ ദേഷ്യത്തിൻ്റെയും ഇറിറ്റേഷൻ്റെയും റൂട്ട് കോസ് മനസ്സിലാകും. ടിപ്പ് നമ്പർ 10, ടോക്ക് ടു സംവൺ യു ആർ ക്ലോസ് വിത്ത്. നിങ്ങൾ നിങ്ങളുടെ ഏതെങ്കിലും ഫ്രണ്ട്, റിലേറ്റീവ് അല്ലെങ്കിൽ ഏതെങ്കിലും നിങ്ങൾ ക്ലോസ് ആയിട്ടുള്ള വ്യക്തിയോട് നിങ്ങളുടെ ആങ്കറിനെയും ഇറിറ്റേഷനെയും കുറിച്ച് പറയുക. അങ്ങനെ ചെയ്താൽ നിങ്ങൾക്ക് കംഫർട്ട് കിട്ടും. പിന്നെ ചിലപ്പോൾ നിങ്ങൾക്ക് ഏതെങ്കിലും നല്ല അഡ്വൈസും ലഭിച്ചേക്കാം. ഈ വഴിയിലൂടെയും നിങ്ങൾക്ക് നിങ്ങളുടെ ദേഷ്യത്തിൻ്റെ റൂട്ട് കോസ് മനസ്സിലാക്കാൻ സാധിക്കും. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഉറപ്പായിട്ട് ഈ വീഡിയോയ്ക്ക് ലൈക്ക് തരുക. പിന്നെ ഇതുപോലത്തെ സെൽഫ് ഇംപ്രൂവ്മെൻറ്റുമായി ബന്ധപ്പെട്ട വീഡിയോസിന് വേണ്ടി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ നിങ്ങൾക്ക് പരിചയമുള്ള ഏതെങ്കിലും ദേഷ്യം വരുന്ന വ്യക്തിയോട് ഈ വീഡിയോ ഷെയർ ചെയ്യുക. കാരണം ഈ വീഡിയോ ചിലപ്പോൾ അയാൾക്ക് പ്രയോജനകരം ആകാം. അപ്പോൾ ശരി ഫ്രണ്ട്സ്, നമുക്കിനി മറ്റൊരു വീഡിയോയിൽ കാണാം. അപ്പോഴത്തേക്കും നന്ദി, നമസ്കാരം.